ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വ്ളോഗാണ്. ഞങ്ങൾ തിരൂർ തുഞ്ചൻ പറമ്പ് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ട് നോക്കുക. ഞങ്ങളുടെയൊക്കെ ഇവിടെ എടുത്താണ്, ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോകാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തുഞ്ചൻ പറമ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും നമ്മുടെ മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് എഴുത്തച്ഛൻ ജനിച്ച സ്ഥലമാണ് തുഞ്ചൻ പറമ്പ്. ഇവിടെ തിരൂർ ഞങ്ങളുടെയൊക്കെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോകാറൊക്കെ ഉണ്ട്. അത് തിരൂർ റെയിൽവേ സ്റ്റേഷൻ നിന്ന് ഒരു 3 കിലോമീറ്ററോളം അടുത്താണ്. ഇപ്പോൾ അടുത്ത് ഇതൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ആളുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പണ്ടത്തെ അത്രയൊന്നും വരുന്നില്ല കേട്ടോ, കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. നമ്മൾ തുഞ്ച സ്മാരകത്തിനുള്ളിലോട്ട് കടന്നു കേട്ടോ. വിജയദശമി നാളിലൊക്കെ കുട്ടികളെ എഴുത്തിനിരുത്തുന്നതിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് തുഞ്ചൻ പറമ്പ്. ഞങ്ങളൊക്കെ എഴുത്തിനിരുത്തിയത് ഇവിടെ നിന്നാണ് കേട്ടോ. ഇത് അവിടുത്തെ കൃഷ്ണശിലാമണ്ഡപമാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ പരമ്പരാഗത എഴുത്താശ്ശന്മാരാണ് വിജയദശമി നാളിൽ കുട്ടികളെ എഴുത്തിനിരുത്തുന്നത്. ഇനി നമ്മൾ കാണാൻ പോണത് തുഞ്ചൻ പറമ്പിലെ തന്നെ ഒരു പ്രത്യേകതയായ കയ്പില്ലാത്ത കാഞ്ഞിരമരമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് ഇട പോണത്. അവിടെ ഒരു കുളമൊക്കെ കാണാനായിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കയ്പില്ലാത്ത കാഞ്ഞിരമരം. മധുരമായ രാമനാമം കേട്ടിട്ട് കാഞ്ഞിരമരത്തിലെ കയ്പ് പോയി എന്നാണ് വിശ്വാസം. ഈ കാഞ്ഞിരമരത്തിന് ചുവട്ടിലെ മണലിലാണ് കേട്ടോ മുതിർന്നവരും കുട്ടികളൊക്കെ ഹരിശ്രീ കുറിക്കാറുള്ളത്. അപ്പോൾ ഞങ്ങൾ വിജയദശമി നാളിലൊക്കെ ഇവിടെ പോകാറുള്ളപ്പോൾ എഴുതാറുണ്ടായിരുന്നു. ഈ ഒരു ഗ്യാപ്പിലെ മണലിലാണ് നമ്മൾ എഴുതാറുള്ളത് കേട്ടോ. അപ്പോൾ അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഹരിശ്രീ ഗണപതയ നമാന്ന്. ഇങ്ങനെ മണലിൽ എഴുതിയിട്ട് അക്ഷരത്ത് കുട്ടികൾക്ക് പരിശീലിപ്പിക്കുന്ന സമ്പ്രദായം തുടങ്ങി വെച്ചത് എഴുത്തച്ഛനാണ് എന്നാണ് വിശ്വാസം. ഇനി നമ്മൾ കാണാൻ പോണത് തുഞ്ചൻ പറമ്പിലെ മറ്റൊരു മണ്ഡപമായ സരസ്വതി മണ്ഡപമാണ്. അപ്പോൾ അവിടെ എഴുത്തുകാരാണ് കേട്ടോ വിജയദശമി നാളിലെ കുട്ടികളൊക്കെ എഴുത്തിരുത്താറുള്ളത്. നമ്മൾ അങ്ങോട്ടേക്കാണ് പോണത്. നമ്മൾ മുന്നേ പോയ കാഞ്ഞിരമരം കുളമൊക്കെ അവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടേക്കായിരുന്നു. ഇതാണ് ഇവിടുത്തെ സരസ്വതി മണ്ഡപം. ഇവിടെ വിജയദശമി നാളിലൊക്കെ എഴുത്തുകാരാണ് കുട്ടികളെ എഴുത്തിരുത്താറുള്ളത്. ഇനി നമ്മൾ കാണാൻ പോണത് തുഞ്ചൻ പറമ്പിൽ എത്തുന്നവരെയൊക്കെ ആകർഷിപ്പിക്കുന്ന ഒന്നായ ഒരു വലിയ തത്തയും എഴുത്തോലയും എഴുത്താണിയാണ്. എഴുത്തച്ഛന് കവിത ചൊല്ലിക്കൊടുത്തത് ഈ തത്തയാണ് എന്നാണ് കേട്ടോ വിശ്വാസം. കിളി പറഞ്ഞു തരുന്ന രീതിയിലാണ് എഴുത്തച്ഛൻ രാമായണവും മഹാഭാരതവും ശുദ്ധമായ മലയാളത്തിൽ എഴുതി വെച്ചത്. ഏകദേശം എല്ലാതും കണ്ടു കഴിഞ്ഞു കേട്ടോ. അതിപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിംഗ് ആയ കൃഷ്ണശിലാമണ്ഡപത്തിൻ്റെ അവിടെയാണ് എത്തിയിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക്
ഒരു ഓപ്പൺ സ്റ്റേജും മ്യൂസിയം ഒക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിലൂടെ കേട്ടോ നമ്മൾ കയറാറൊക്കെ ഉള്ളത് എഴുത്തിനിട്ടുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് മ്യൂസിയവും ലൈബ്രറിയും ബാലസമാജം ഫിലിം ക്ലബ്ബൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പ്രധാനമായിട്ടും രണ്ട് സ്റ്റേജുകളാണ് ഉള്ളത്. ഒന്ന് ഈ കാണുന്ന ഓപ്പൺ സ്റ്റേജും മറ്റൊന്ന് അപ്പുറത്തെ ബിൽഡിങ്ങിലെ ഒരു ഇൻഡോർ സ്റ്റേജും ആണ്. കലാ സാംസ്കാരിക പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നടക്കാറുള്ളത്. നമ്മളിവിടുത്തെ ഏകദേശം എല്ലാവരും കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. നമ്മൾ പുറത്തോട്ട് ഇറങ്ങാൻ പോവാണ് കേട്ടോ. നമ്മൾ ഇവിടെയാണ് കയറുന്ന സമയത്ത് പേരും നമ്പറൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ കൊറോണയുടെ സീനൊക്കെ ഉള്ള കാരണം എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്. തുഞ്ചൻപറമ്പൊക്കെ കണ്ടു കഴിഞ്ഞു. ഈ റോഡ് നേരെ ചെല്ലുന്നത് പൂങ്ങോട്ടോളത്തേക്കാണ്. പൂങ്ങോട്ടോളത്തിന് ലെഫ്റ്റിലേക്കാണ് തിരൂര്. അങ്ങോട്ടാണ് ഞങ്ങൾക്ക് പോകാനുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക, ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.